സന്നിധിയിൽ ഈ സന്ധ്യാസമയം നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് ചേർത്ത് വയ്ക്കാം. മുറിവേറ്റവർക്ക് വേണ്ടി മുറിയപ്പെടുന്ന അപ്പമാണ് ദിവ്യകാരുണ്യം. ഈശോയെ, ലോകത്തിൻ്റെ പല ദിക്കുകളിലും ഒരുപാട് മുറിയപ്പെട്ട ജീവിതങ്ങൾ ഉണ്ട് എന്ന് ഞങ്ങൾ അറിയുന്നു. ഒരുപാട് നൊമ്പരഭാരം ഏറ്റുവാങ്ങുന്ന ജീവിതങ്ങളുണ്ടെന്നറിയുന്നു. ജീവിതത്തിൻ്റെ വേദനകൾ താങ്ങാതെ, ജീവിതമാകുന്ന കുരിശു താങ്ങാൻ കഴിയാതെ ഭാരപ്പെട്ടു പോകുന്ന ഒത്തിരി ജീവിതങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു. കർത്താവേ, തിരുസന്നിധാനത്തിൽ വന്നിരുന്ന് ഒന്ന് പൊട്ടിക്കരയാൻ പോലും കഴിയാതെ, ആരോടും പറയാതെ വേദനകളെ ഉള്ളിലൊതുക്കി ജീവിക്കുന്ന ഒത്തിരി ജീവിതങ്ങൾ, ദൈവമേ, ആ ജീവിതങ്ങളെയെല്ലാം ഞങ്ങൾ ഓർക്കുകയാണ്. ആശ്വാസത്തിൻ്റെ ഉറവിടവും സങ്കേതവുമായ അങ്ങയെ പക്കലല്ലാതെ ദൈവമേ ഞങ്ങൾ എവിടെ പോകും? ലോകവും അതിൻ്റെ അറിവുകളും വ്യാമോഹങ്ങളും എല്ലാം പരാജയപ്പെടുന്നിടത്ത് ക്രിസ്തു എന്ന ഒരേ ഒരു ആശ്വാസമായിരുന്നു. മനുഷ്യൻ്റെ കഴിവും മനുഷ്യൻ്റെ മികവും എല്ലാം പരാജയപ്പെട്ട് ലോകത്തിൻ്റെ അഹങ്കാരം തകർന്നു വീണ് പോകുന്ന അവസ്ഥകളിൽ കർത്താവേ, നീ മാത്രമാണ് ഞങ്ങളുടെ ആശ്രയം. കർത്താവേ, നീ മാത്രമാണ് ഞങ്ങളുടെ ആലംബം. ഈശോയെ, ദിവ്യകാരുണ്യനാഥ, ജീവിതമാകുന്ന മരക്കുരിശും പേറി ഞങ്ങളിതാ അങ്ങയെ സന്നിധിയിലായിരിക്കുന്നു. ഈ ദിവ്യകാരുണ്യത്തിൻ്റെ കൃപയൊഴുകുന്ന മണിക്കൂറിൽ ഈശോയെ, ഞങ്ങളുടെ ജീവിതമാകുന്ന മരക്കുരിശുമായി ഞങ്ങൾ അങ്ങയെ അനുഗമിക്കുമ്പോൾ അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. യഥാർത്ഥത്തിൽ അങ്ങ് വഹിച്ചത് മനുഷ്യന്റെ ഭാരങ്ങളായിരുന്നു. മനുഷ്യന്റെ ആകുലതകളും
അസ്വസ്ഥതകളും ഉത്കണ്ഠകളും ഒക്കെയായിരുന്നു മരക്കുരിശിലൂടെ അങ്ങ് വഹിച്ചത്. മനുഷ്യന്റെ വേദനകളുടെയും രോഗങ്ങളുടെയും പാപങ്ങളുടെയും ഭാരമാണ് കർത്താവെ അവിടുന്ന് ചുമലിലേറ്റി നടന്നു പോയത്. ഈശോയെ, ഞങ്ങൾ ജീവിതത്തിൽ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുവാൻ, എല്ലാ ബന്ധനങ്ങളിൽ നിന്നും അകന്നു മാറി പാപത്തിൻ്റെയും ശാപത്തിൻ്റെയും ബന്ധനങ്ങളുടെയും സാന്നിധ്യങ്ങളിൽ നിന്ന് അകന്നു മാറി ഞങ്ങളൊക്കെ ജീവിക്കുവാൻ കർത്താവെ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചു. ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് കുരിശു വഹിച്ചു. ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് മുറിവേറ്റു. ഈശോയെ, അങ്ങയുടെ കുരിശിന്റെ വഴികളിലൂടെ ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പച്ചയായ കുറേ മുഖങ്ങൾ ഞങ്ങളുടെ മനസ്സിലേക്ക് വരികയാണ്. കുരിശിന്റെ വഴി ഓരോ ദിവസവും ആവർത്തിക്കപ്പെടുന്നുണ്ട്. ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൽ കുരിശിന്റെ വഴികളെ വഴിത്താരകൾ ആവർത്തിക്കപ്പെടുന്നുണ്ട്. ഒരുപാട് വിധിവീതികളിൽ കുരിശിന്റെ വഴി അനുസ്മരിക്കപ്പെടുന്നുണ്ട്. ഒരുപാട് ജീവിതമാകുന്ന വിധികളിൽ കുരിശിന്റെ വഴിയുടെ നേർചിത്രങ്ങൾ ഞങ്ങൾ കാണുന്നു. ഈശോയെ, തുടർന്നുള്ള സമയത്ത് അവിടുത്തെ കുരിശിന്റെ വഴിയിലൂടെ ഞങ്ങൾ കടന്നു പോകുന്നു. കുരിശിന്റെ വഴിയുടെ ഓരോ ഇടങ്ങളിലും ഞങ്ങൾ കാണുന്നത് ഞങ്ങളുടെ തന്നെ ജീവിതത്തിൻ്റെ ഓരോരോ മുഖങ്ങളാണ്. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ് കുരിശിന്റെ വഴിയുടെ ഓരോ വഴി താരങ്ങളിൽ ഞങ്ങൾ കണ്ടുമുട്ടുന്നത്. എൻ്റെ കർത്താവേ, ഞങ്ങളുടെ ജീവിത വിധി അവിടുന്ന് സ്വീകരിക്കണമേ. നിന്റെ കുരിശിന്റെ പിന്നാലെ പാപികളും ബലഹീനരുമായ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതമാകുന്ന മരക്കുരിശുമായി വരുമ്പോൾ ഈശോയെ താങ്ങാൻ നീ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ച് ഈ കുരിശിന്റെ പാതയിലൂടെ ഞങ്ങൾ സഞ്ചരിക്കുന്നു. ഈ പ്രാർത്ഥന ഗീതത്തോടൊപ്പം. കുറ്റമില്ലാത്തവനായി അങ്ങ് കുറ്റക്കാരനായി വിധിക്കുന്ന അനുഭവമാണ്. ഈശോയെ, ലോകചരിത്രത്തിൽ എന്നും ഇത്തരം ഒരുപാട് വിധികൾ സംഭവിക്കാറുണ്ടല്ലോ. ദൈവമേ, ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ മനസ്സ് നീറി ആരോടും തുറന്നുപോലും ഒന്ന് പറയാൻ കഴിയാതെ സങ്കടം ഉള്ളിൽ ഒതുക്കി ജീവിക്കുന്ന ഒത്തിരി ഒത്തിരി ജീവിതങ്ങളുണ്ട്. കർത്താവേ, സഹനത്തിൻ്റെ തീവ്രമായ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോഴും നിരപരാധിയായിരുന്നിട്ടും അപരാധിയായി വിധിക്കപ്പെടുന്ന അങ്ങയുടെ മുഖം ഒത്തിരി ജീവിതങ്ങൾക്ക് ആശ്വാസമാണ്. കർത്താവേ, കർത്താവേ, ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ വേദന അനുഭവിക്കുന്ന എല്ലാ മനുഷ്യരെയും ഞങ്ങൾ ഓർക്കുന്നു. ചെയ്യാത്ത പാപത്തിൻ്റെ പേരിൽ കളങ്കമേൽക്കേണ്ടി വന്ന
എല്ലാ ജീവിതങ്ങളെയും ഞങ്ങൾ ഓർക്കുന്നു. കർത്താവേ, മറ്റുള്ളവരുടെ വിധികളാൽ, തെറ്റായ വിധികളാൽ തൊമ്പരപ്പെടുന്ന നീറുന്ന മനസ്സുകളെ സമർപ്പിച്ച് നാഥ അവിടുത്തെ തൃപ്പാദത്തിങ്കലേക്ക്, ഈ ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് ഞങ്ങളവരെ എല്ലാം ചേർത്ത് വയ്ക്കുന്നു. നാഥ അങ്ങ് തൊട്ട് സൗഖ്യമേകണേ. ഓ ദിവ്യകാരുണ്യേശ്വരേ, ഭാരമേറിയ മരക്കുരിശുമായി കാൽവരയിലേക്ക് നീങ്ങുന്ന അവിടുത്തെ തിരുമുഖമാണ് കുരിശിന്റെ വഴിയുടെ രണ്ടാമത്തെ സ്ഥലത്ത് ഞങ്ങൾ കാണുക. കർത്താവേ, ജീവിതമാകുന്ന മരക്കുരിശുമായി നീങ്ങുന്ന എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. സാമ്പത്തിക ഞെരുക്കത്താൽ വേദനിക്കുന്ന ഒത്തിരി ജീവിതങ്ങളുണ്ട്. നാളെയെ കുറിച്ച് ഓർക്കുമ്പോൾ മുൻപിൽ അന്ധകാരം മാത്രം നിറയുന്ന ഒത്തിരി ജീവിതങ്ങൾ. ദൈവമേ, ഒരായുസ് മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും സമ്പാദിക്കാതെ ഇന്നും ശൂന്യതയോടെ തിരിഞ്ഞ് നോക്കുമ്പോൾ കുറെ കണ്ണുനീരും വിലാപങ്ങളും മാത്രമുള്ള കുറെ ജീവിതങ്ങളുണ്ട്. കർത്താവേ, ജീവിതഭാരത്താൽ ക്ലേശിക്കുന്ന എല്ലാ ജീവിതങ്ങളെയും എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ പ്രത്യേകമാവിധം ഈ സമയത്ത് ഓർക്കുകയാണ്. കർത്താവേ, സാമ്പത്തിക മേഖല ദൈവത്തിന്റെ അനുഗ്രഹമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഏതെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് സാമ്പത്തിക മേഖലയിൽ ഞെരുങ്ങുന്ന ജീവിതങ്ങൾ, അവരെല്ലാം ഞങ്ങൾ ഓർക്കുന്നു. കർത്താവേ, ആരാധനയുടെ ആദ്യ നിയോഗമായി തന്നെ സാമ്പത്തിക മേഖല സമർപ്പിക്കുന്നതിൽ അപാകതയൊന്നും തോന്നുന്നില്ല. കാരണം ഇന്ന് ജീവിക്കുന്ന ലോകത്ത് സാമ്പത്തിക മേഖലയിൽ തകരുന്ന ജീവിതങ്ങൾ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും തകരുന്നത് അതൊരു വസ്തുതയാണ്. പുണ്യം കൊണ്ട് മറയ്ക്കാവുന്ന ഒരു യാഥാർത്ഥ്യമല്ലത്. ദൈവമേ, തകരുന്ന സാമ്പത്തിക മേഖലയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. തകരുന്ന കുടുംബങ്ങളെ, പ്രത്യേകിച്ച് സാമ്പത്തികമായ മേഖലയിൽ ഭൗതികമായ മേഖലയിലൊക്കെ തകരുന്ന കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. എത്ര അധ്വാനിച്ചിട്ടും ഒന്നും സമ്പാദിക്കാൻ കഴിയാത്ത ജീവിതങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, പുരോഗതിയുടെ പാതയിലേക്ക് കരം പിടിച്ചു നയിക്കുവാൻ കുരിശു ചുമന്ന തമ്പുരാനെ നീ കൂടെ വരണേ.
കർത്താവേ, കുരിശുമായി നിലത്ത് വീഴുന്ന അങ്ങയെ തിരുമുഖമാണ് കുരിശിന്റെ വഴിയുടെ മൂന്നാമത്തെ സ്ഥലത്ത് ഞങ്ങൾ കാണുക. ഈശോയെ, ഭാരമേറിയ മലക്കുരിശുമായി അങ്ങ് വീണതുപോലെ ജീവിതം മടുത്തുപോയ ഒത്തിരി ജീവിതങ്ങളുണ്ട്. ജീവിതത്തിന്റെ അർത്ഥം നഷ്ടപ്പെട്ടു പോയ ഒരുപാട് പേരെ ഓർക്കുന്നു. മരണത്തെ പ്രണയിക്കുന്ന ജീവിതങ്ങളെ ഓർക്കുന്നു. എന്റെ ഈശോയെ, ഈ ജീവിതം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിച്ചിരുന്നെങ്കിൽ എന്ന് ഓർക്കുന്ന ജീവിതങ്ങൾ ഒത്തിരിയുണ്ട്. കർത്താവേ, മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ലഹരി ജീവിക്കുക എന്നുള്ള പ്രചോദനമാണല്ലോ. കർത്താവേ, ജീവിതത്തോടുള്ള അഭിനിവേശം നഷ്ടപ്പെട്ട എല്ലാവരെയും ഞങ്ങൾ ഓർക്കുകയാണ്. ദൈവമേ, കുരിശുമായി അങ്ങ് വീണ്ടും എഴുന്നേറ്റതുപോലെ ജീവിതത്തിലേക്ക് ഏതെല്ലാം സഹനങ്ങളും തകർച്ചകളും വന്നാലും കർത്താവിൽ ആശ്രയിച്ച് ശക്തി പ്രാപിക്കാൻ കഴിയുമെന്നുള്ള ശക്തമായൊരു ബോധ്യം നൽകി ആ ജീവിതങ്ങളെയൊക്കെ അനുഗ്രഹിക്കണമേ. ഈ ലോകം മുഴുവനുമുള്ള എല്ലാ മനുഷ്യർക്കും ജീവിതത്തോടുള്ള ഒരഭിനിവേശമായി അവിടുന്ന് മാറണമേ എന്ന് നാഥ പ്രാർത്ഥിക്കുന്നു. അപമാനത്തിന്റെയും നാണക്കേടിന്റെയും വേദനയുടെയുമായ കുരിശുമായി അങ്ങ് കാൽവരിയിലേക്ക് നീങ്ങിയപ്പോൾ നിറകണ്ണുകളുമായി അങ്ങയെ തേടിയെത്തിയ പരിശുദ്ധ അമ്മയുടെ തിരുമുഖം കുരിശിന്റെ വഴിയുടെ നാലാമത്തെ സ്ഥലത്ത് ഞങ്ങൾ കാണുകയാണ്. ദൈവമേ, അമ്മയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ തോന്നുന്നത് മക്കളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കാൻ തോന്നുന്നത്. ഒരമ്മ മകനെ കുറിച്ചുള്ള സ്വപ്നങ്ങൾ എത്രമാത്രമാണ് കാണുക. ഒരമ്മ മക്കൾക്ക് വേണ്ടി എത്രമാത്രം വേദനയാണ് ജീവിതത്തിൽ സഹിക്കുക. ആരോടും പറയാതെ ആരും അറിയാതെ എത്രമാത്രം ത്യാഗങ്ങളാണ് അവിടെ ഏറ്റുവാങ്ങുക. എത്രമാത്രം പുണ്യങ്ങളുടെ കലവറയാണ് മക്കൾക്ക് വേണ്ടി അമ്മയൊരുങ്ങുക. ദൈവമേ, എന്നിട്ടും മക്കളെയോർത്ത് കരയേണ്ടി വരുന്ന കുറേ അമ്മമാരെ മനസ്സിലേക്ക് അങ്ങ് തന്നെ കൊണ്ടുവരുന്നു. കർത്താവേ, മക്കളെയോർത്ത് വേദനിക്കുന്ന എല്ലാ മാതാപിതാക്കന്മാരെയും എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ ഓർക്കുന്നു. ലോകത്തിൻ്റെ നൈമിഷികതകൾ തേടി മക്കൾ പോകുമ്പോൾ
ദൈവം ആഗ്രഹിക്കാത്ത വഴികളിലൂടെ മക്കൾ സഞ്ചരിക്കുമ്പോൾ മക്കളെ ഓർത്ത് അങ്ങേ കുരിശിന്റെ ചൂട്ടിൽ നെഞ്ചുനീറി കരയുന്ന ധാരാളം മാതാപിതാക്കന്മാര്, ദൈവമേ ആ വേദനകളൊക്കെ പരിശുദ്ധ അമ്മയുടെ മിഴുനീർത്തുള്ളികളോട് ചേർത്ത് അങ്ങേ തൃപ്പാദത്തിങ്കൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. മക്കളെ ഓർത്ത് വേദനിക്കുന്ന എല്ലാ മാതാപിതാക്കന്മാരെയും തമ്പുരാനെ ഈ രാത്രികാലം ഈ ദിവ്യകാരുടെ സന്നിധിയിൽ ഇരുന്ന് അങ്ങയെ മക്കൾ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് തൊട്ട് ആശ്വസിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുരിശിന്റെ വഴിയുടെ അഞ്ചാമത്തെ സ്ഥലത്ത് ക്യൂറിയൻകാരനായ ശിമയോനെ ഞങ്ങൾ പരിചയപ്പെടുന്നു. അലക്സാണ്ടറിന്റെയും റോബോസിന്റെയും പിതാവായ ആ മനുഷ്യൻ, അദ്ദേഹം അറിയാതെ മനുഷ്യരക്ഷാ കർമ്മത്തിൽ പങ്കുകാരനാകുന്നു. അതേ കർത്താവേ, യഹൂദന്മാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണെങ്കിലും അവിടുത്തെ കുരിശ് വഹിക്കുവാൻ സഹായിച്ച് ശിമയോൻ നടന്നു കയറിയത് മനുഷ്യരക്ഷാ കർമ്മത്തിലേക്കാണ്. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് തരുന്ന സഹനങ്ങളൊക്കെയും ദൈവം അറിഞ്ഞു വരുന്നതാണ് എന്ന് വിശ്വസിക്കുന്നു. ജീവിതത്തിലേക്ക് വരുന്ന ചെറുതും വലുതുമായ സഹനങ്ങൾക്ക് ഞങ്ങളറിയാത്ത ഒരർത്ഥമുണ്ടെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തണമേ. ജീവിതത്തിന്റെ സഹനങ്ങൾ മൂലം ഞങ്ങളാകെ ഞെരുങ്ങുമ്പോൾ ദൈവമേ, ഞങ്ങൾ കാണാത്ത ഒരർത്ഥം അന്ന് കാണുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ജീവിതത്തിലേക്ക് അങ്ങ് പകർന്നേകുന്ന സഹനങ്ങൾ, അത് കുരിശിന്റെ വേദന തന്നെയാണ് ഓരോ സഹനങ്ങളും. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ സഹനങ്ങളും ക്രൂശിതിൽ അന്ന് അനുഭവിച്ച വേദനയുടെ ചെറിയ ചെറിയ ആവിഷ്കാരങ്ങളാണെന്ന് തിരിച്ചറിയുവാൻ, സഹനങ്ങളെ ക്രിസ്തുവിന്റെ കണ്ണുകളിലൂടെ നോക്കിക്കാണുമ്പോൾ ഞങ്ങളറിയാതെ മനുഷ്യരക്ഷാ കർമ്മത്തിൽ, ലോകത്തിന്റെ പരിപ്രാണ കർമ്മത്തിൽ പങ്കുകാരാകുകയാണെന്നുള്ള വിശ്വാസം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. കുരിശിന്റെ വഴിയുടെ ആറാമത്തെ സ്ഥലത്ത് പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന വേറൊന്നിനായി ഞങ്ങൾ കാണുന്നു.
മറ്റുള്ളവരുടെ വേദനകൾ കണ്ട് പലപ്പോഴും ഞങ്ങൾ സഹതപിക്കാറുണ്ട്. മറ്റുള്ളവരുടെ സങ്കടം കണ്ട് കൂടെ കരയാറുണ്ട്. ദൈവമേ, വേറൊരിക്ക ഞങ്ങളെ പഠിപ്പിക്കുന്നൊരു പാഠമുണ്ടല്ലോ, ചെയ്യാൻ കഴിയുന്ന നന്മ ചെയ്യുന്നതിലാണ് സ്നേഹം അടങ്ങിയിരിക്കുക. അനേകം കാഴ്ചക്കാരെ പോലെ വേണമെങ്കിൽ വേറൊരിക്കായിരിക്കും ഒരു കാഴ്ചക്കാരിയായി ആ വഴി കടന്നു പോകാമായിരുന്നു. എന്നാൽ ക്രിസ്തുവിനെ അഗാധമായി സ്നേഹിച്ചിരുന്ന വേറൊരിക്കായിക്ക് അങ്ങനെ കടന്നു പോകാൻ കഴിഞ്ഞില്ല. അവൾ തന്റെ തുവാലയുമായി കൊല്ലാൻ കൊണ്ടുപോകുന്ന കുറ്റവാളിയായ ക്രിസ്തുവിന്റെ മുഖത്തിനടുത്തേക്ക് ചെന്ന് അവന്റെ മുഖം തുവാലയിൽ ഒപ്പിയെടുത്തു. അങ്ങ് തുവാലയിൽ ഒപ്പിയ ആ തുവാലയിലേക്ക് അങ്ങയുടെ മുഖം ഹൃദയപൂർവ്വം പതിച്ചു കൊടുത്തു എന്നുള്ളത് പിന്നീട് പാരമ്പര്യങ്ങളും സാക്ഷ്യപ്പെടുത്തുന്നുണ്ടല്ലോ. ഈശോയെ, വേറൊരിക്കായ പോലെ മറ്റുള്ളവരുടെ വേദനകൾ കാണുമ്പോൾ ഞങ്ങളാൽ ആകുന്ന വിധത്തിൽ നന്മ ചെയ്യുവാൻ, വേദനിക്കുന്നവരോട് സഹതപിക്കാൻ മാത്രമല്ല ചെയ്യാവുന്ന നന്മകൾ അവർക്ക് കൂടി ചെയ്തു കൊടുക്കുവാൻ, നിർഭയമായി വേദനിക്കുന്നവന്റെ പക്ഷം ചേരാൻ കർത്താവേ ഞങ്ങൾക്കും ധൈര്യം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കുരിശിന്റെ വഴിയുടെ ഏഴാമത്തെ സ്ഥലത്ത് ഭാരമേറിയ കുരിശുമായി രണ്ടാം വട്ടവും വീഴുന്ന അവിടുത്തെ തിരുദർശനമാണ് ഞങ്ങൾ കാണുക. ഈശോയെ, ഏതെങ്കിലുമൊക്കെ തരത്തിൽ ബന്ധനങ്ങളിൽ അകപ്പെട്ട് കിടക്കുന്ന ജീവിതങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു. പ്രമാണലംഘനങ്ങളിലൂടെ കടന്നു വന്ന പൈശാചിക ബന്ധനങ്ങളാകാം, സ്വന്തം പ്രവൃത്തികൾ കൊണ്ട് വിളിച്ചു വരുത്തിയ ബന്ധനങ്ങളാകാം, നീതികേടുകൾ ചെയ്തതിന്റെ പേരിൽ തലമുറകളായി വഹിക്കേണ്ടി വന്ന ഭാരങ്ങളാകാം, ചില രോഗങ്ങളുടെ പ്രത്യേക ബന്ധനങ്ങളാകാം, ചില പ്രത്യേക സ്വഭാവങ്ങളുടെ ബന്ധനങ്ങളാകാം, ചില കുടുംബ ചരിത്രങ്ങളുടെ ബന്ധനങ്ങളാകാം. ദൈവമേ, അങ്ങ് പ്രദാനം ചെയ്യുന്ന സ്വാതന്ത്ര്യത്തിന്റെ ജീവിതം അനുഭവിക്കുന്നതിന് തടസ്സമായി നൽകുന്ന എല്ലാ കാര്യങ്ങളെയും ചേർത്താണ് ഞങ്ങൾ ബന്ധനങ്ങൾ എന്ന വാക്ക് ഉപയോഗിക്കുക. ദൈവമേ, അങ്ങ് തരുന്ന ആ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയാതെ മദ്യപാനത്തിലും ആഭിചാര കർമ്മങ്ങളിലും തിന്മയുടെ ബന്ധനങ്ങളിലും ലോകമോഹങ്ങളിലും കുടുംബ തകർച്ചകളിലും ഒക്കെ പെട്ടുകിടക്കുന്ന
ഓരോ കുടുംബങ്ങളെയും ഞങ്ങൾ ഓർക്കുന്നു. ദൈവമേ, വിഴി തുറന്ന് ലോകത്തിലേക്ക് നോക്കുമ്പോൾ എത്രയോ കുടുംബങ്ങളാണ് തകർച്ചയുടെ ആഴങ്ങളിലേക്ക് പോവുക. എത്ര ആഗ്രഹിച്ചിട്ടും എത്ര പ്രാർത്ഥിച്ചിട്ടും രക്ഷപ്പെടാത്ത എത്രയോ കുടുംബങ്ങളുണ്ട്. ഒരു മേഖലയിൽ ആശ്വാസം കണ്ടെത്തുമ്പോൾ മറ്റൊരു മേഖലയിൽ തകർച്ചകൾ തേടി വരുന്ന എത്രയോ ജീവിതങ്ങളുണ്ട്. ദൈവമേ, ഇതിനൊന്നും ഒരു വ്യാഖ്യാനം പറയാൻ ഞങ്ങൾക്കാവില്ല. എങ്കിലും നാഥ, ഞങ്ങൾക്കറിയാം നിന്റെ കുരിശോട് ചേർക്കുമ്പോൾ എല്ലാ ബന്ധനങ്ങളെയും അങ്ങ് പൊട്ടിച്ചെറിയുമെന്നറിയാം. കർത്താവേ, ഏതെങ്കിലും തരത്തിലുള്ള ബന്ധനങ്ങളാൽ തകർന്നു കിടക്കുന്ന എല്ലാ ജീവിതങ്ങളെയും ഞങ്ങൾ ഓർക്കുന്നു. കർത്താവേ, കരുണയായിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുരിശിന്റെ വഴിയുടെ എട്ടാമത്തെ സ്ഥലത്ത് ഓർസ്ലേം നഗരയിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്ന അവിടുത്തെ മുഖം ഞങ്ങൾ കാണുന്നു. കർത്താവേ, തീവ്രമായ വേദനയിൽ അന്ന് ഭാരം വഹിച്ച് മുൻപോട്ട് പോകുമ്പോഴും അവിടുത്തെ ഓർമ്മ, ജെറുസലേമിന്റെ അമ്മമാർ ഏതാനും നാളുകൾ കഴിയുമ്പോൾ അനുഭവിക്കാൻ പോകുന്ന തീവ്രവേദനയെ കുറിച്ചായിരുന്നു. ഈശോയെ, ഞങ്ങൾക്കൊക്കെ പാഠമാകേണ്ട ഒരു ധ്യാനമാണ് അങ്ങയുടെ ഈ ജീവിതാനുഭവം. സ്വന്തം ജീവിതത്തിൻ്റെ വേദനകളിലേക്ക് നോക്കി ഞങ്ങൾ പലപ്പോഴും ഒത്തിരി കരയുമ്പോൾ ഇതിനേക്കാൾ ഒരുപാട് സഹിക്കുന്ന ജീവിതങ്ങളിലേക്ക് ഒന്ന് മിഴികൾ ഉയർത്തി നോക്കാൻ പലപ്പോഴും കഴിയുന്നില്ല. കർത്താവേ, സ്വന്തം ജീവിതത്തിൻ്റെ ഭാരങ്ങൾ ഞങ്ങളെ വല്ലാതെ വേട്ടയാടുമ്പോൾ ഞങ്ങളെക്കാൾ സഹിക്കുന്ന മറ്റുള്ളവരുടെ ജീവിതങ്ങളിലേക്ക് ഒന്ന് നോക്കി അവർക്കൊരാശ്വാസ വാക്ക് കൊടുക്കാൻ, അവർക്കൊരു നന്മ ചെയ്യാൻ ദൈവമേ ഞങ്ങൾക്ക് അവിടുന്ന് കൃപയേകണമേ. സ്വന്തം വേദനകൾ മറന്ന് മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ വേണ്ട ഒരു കൃപ, അതങ്ങയുടെ കൃപയാണ്. ആ ഒരു കൃപ, ആശ്വാസം കൊടുക്കുന്ന കൃപ ഞങ്ങൾ ഓരോരുത്തർക്കും നൽകണമേ എന്ന് നാഥ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മണികൂടാ മകനെ
വഴിയുടെ ഒൻപതാമത്തെ സ്ഥലത്ത് കുരിശുമായി മൂന്നാമതും വീഴുന്ന അവിടുത്തെ ചിത്രമാണ് ഞങ്ങൾ കാണുക. കർത്താവേ, ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന വീഴ്ചകൾ അങ്ങയെ സന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ലോകവും ശരീരവും പിശാച് ഞങ്ങൾക്കായി ഒരുക്കുന്ന കെണികളിൽ പലപ്പോഴും ഞങ്ങൾ വീണുപോകുന്നു. പാപത്തിൻ്റെ കെട്ടുകളിൽ ഞങ്ങൾ വീണുപോകുന്ന അനുഭവങ്ങളുണ്ട്. കർത്താവേ, ജീവിതത്തിൻ്റെ വീഴ്ചകളിൽ കൈപിടിച്ചു നടത്തുന്ന ദൈവമാണ് നീ എന്ന തിരിച്ചറിവ് ഞങ്ങളെ ധൈര്യപ്പെടുത്തട്ടെ. ജീവിതത്തിൻ്റെ നന്മകൾ കൈവിട്ട് കളയാതെ പാപവഴികളിൽ നകർന്ന് ദൈവത്തിന് സ്വീകാര്യമായ ജീവിതമാക്കി ഞങ്ങളുടെ ജീവിതം മാറ്റുവാൻ, ഞങ്ങളുടെ കരം പിടിക്കുവാൻ നാഥ നീ വരണമേ. കുരിശിന്റെ വഴിയുടെ പത്താം സ്ഥലമെത്തുമ്പോൾ കാൽവരി മലയുടെ നെറുകയിൽ അങ്ങെത്തി. ശൂന്യവൽക്കരണത്തിന്റെ നിമിഷങ്ങൾ, അങ്ങയുടെ തിരുവസ്ത്രങ്ങൾ ഓരോന്നോരോന്നായി അവർ വലിച്ചു വലിച്ചെടുക്കുന്നു. ശരിക്കും ശൂന്യവൽക്കരണത്തിന്റെ നിമിഷങ്ങൾ, ഒന്നുമില്ലായ്മയായി തീരുന്ന നിമിഷങ്ങൾ, അപമാനത്തിൻ്റെ തീവ്രത, ആന്തരിക മുറിവുകളുടെ തീവ്രത, ശരീരത്തിൻ്റെ വേദനകളേക്കാൾ മനസ്സിൻ്റെ വേദനകൾ തിങ്ങി നിറയുന്ന അനുഭവങ്ങൾ. കർത്താവേ, മനസ്സിൻ്റെ വേദനകളെല്ലാം ഞങ്ങൾ ഈ സമയത്ത് ഓർക്കുകയാണ്. ജീവിതം ഇന്നോളം പകർന്നേകിയ അപമാനത്തിൻ്റെ, ചെറുതാക്കലിൻ്റെ, ശൂന്യവൽക്കരണത്തിൻ്റെ, ഒറ്റപ്പെടുത്തലിൻ്റെ, ഒഴിവാക്കപ്പെടലിൻ്റെ, പരാജയബോധത്തിൻ്റെ, നിരാശയുടെ ഇത്തരം അനുഭവങ്ങളെല്ലാം ഞങ്ങൾ ഏൽപ്പിച്ച ഒരു ശൂന്യതയുണ്ടല്ലോ ദൈവമേ. അങ്ങ് ശൂന്യവൽക്കരിക്കപ്പെട്ടത് ഞങ്ങളുടെ ശൂന്യതകൾ നിറവിൻ്റെ അനുഭവങ്ങളാകുവാൻ വേണ്ടിയാണ്. കർത്താവേ, ചില ശൂന്യതകൾ ഞങ്ങളുടെയൊക്കെ സ്വഭാവത്തിൻ്റെ തന്നെ ഭാഗമായി മാറിക്കഴിഞ്ഞു. ജീവിതത്തിൻ്റെ ചില നൊമ്പരങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സ്വഭാവത്തിൻ്റെയും പ്രകൃതത്തിൻ്റെയും ഒക്കെ ഭാഗമാക്കി മാറിപ്പോകുമല്ലോ ദൈവമേ. കഴിഞ്ഞകാല ജീവിതം സമ്മാനിച്ച ശൂന്യവൽക്കരണത്തിൻ്റെ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഏൽപ്പിച്ച മുറിപ്പാടുകളെ സൗഖ്യമാക്കി അങ്ങ് തരുന്ന നിറവിൻ്റെ അനുഭവത്തിലേക്ക് ഞങ്ങളെ നയിക്കുവാൻ നാഥ അങ്ങ് തന്നെ വരണമേ. സൂര്യ ദിയോ ശവീ
കർത്താവേ, അവിടുത്തെ കൈകാലുകൾ കുരിശിൽ ബന്ധിക്കുന്ന വേദന നിറഞ്ഞ അനുഭവമാണ് കുരിശിന്റെ വഴിയുടെ 11-ാമത്തെ സ്ഥലത്ത് ഞങ്ങൾ കണ്ടുമുട്ടുന്നത്. കർത്താവേ, അവിടുത്തെ പരിശുദ്ധമായ കരചരണങ്ങൾ മുറിക്കപ്പെട്ടത് എന്റെ ജീവിതത്തിന് വേണ്ടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കർത്താവേ, എന്റെ ആസക്തികൾ മൂലം ഞാൻ അനുഭവിക്കുന്ന ലോക സന്തോഷങ്ങളുടെ പേരിലാണ് അവിടുത്തെ കരചരണങ്ങൾ മുറിക്കപ്പെട്ടതെന്ന് ദൈവമേ അറിയുന്നു. കർത്താവേ, കുരിശിലേക്ക് ചേർത്ത് ബന്ധിക്കപ്പെടുന്ന അങ്ങയുടെ കൈകാലുകളോട് ചേർത്ത് എന്റെ ജീവിതത്തിന്റെ തിന്മ നിറഞ്ഞ ആസക്തികളെ ദൈവമേ ഞാനിതാ ചേർത്ത് വയ്ക്കുന്നു. ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന സമഗ്രതയുടെ വ്യക്തിത്വത്തിന് എന്റെ ഏതെങ്കിലും തരത്തിലുള്ള ആസക്തികളോ രഹസ്യഭാവങ്ങളോ കാരണമാകുന്നുണ്ടെങ്കിൽ നല്ല ദൈവമേ, ആ മേഖലകളെ നിന്റെ കുരിശോട് ചേർത്ത് ഞാൻ ഇതാ ബന്ധിക്കുന്നു. കർത്താവേ, എന്റെ ജീവിതത്തിലെ ശരിയായ പുരോഗതിക്ക്, ശരിയായ വളർച്ചയ്ക്ക്, സമഗ്ര വ്യക്തിത്വത്തിന് ഭംഗം വരുത്തുന്ന എല്ലാ തിന്മയുടെ അരൂപികളെയും യേശുവേ അവിടുത്തെ കുരിശോട് ചേർത്ത് ഞാൻ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുത്തെ കരചരണങ്ങൾ മുറിക്കപ്പെട്ടപ്പോൾ അവിടുത്തെ കൈകാലുകളിൽ ഒഴുകിയിറങ്ങിയ അമൂല്യമായ തിരുരക്തം എന്റെ ആസക്തികളെ കഴുകി വിശുദ്ധീകരിക്കട്ടെ. കാൽവരിയിൽ ഉയർത്തപ്പെട്ട കുരിശിൽ പിടഞ്ഞു മരിക്കുന്ന എന്റെ ദൈവത്തിന്റെ ചിത്രം അവിടുത്തെ തിരുമുഖമാണല്ലോ കുരിശിന്റെ വഴിയുടെ 12-ാമത്തെ സ്ഥലത്ത് ഞങ്ങൾ ധ്യാനിക്കുന്നത്. ഈശോയെ, അങ്ങ് കുരിശിൽ മരിച്ചത് എനിക്ക് രക്ഷ നൽകാൻ വേണ്ടിയാണെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി ഹൃദയത്തിൽ സ്വീകരിച്ച് അധരം കൊണ്ടേറ്റു പറയുന്നവൻ രക്ഷിക്കപ്പെടുമെന്നാണല്ലോ അപ്പസ്തോലനായ പൗലോസ് ഞങ്ങളെ പഠിപ്പിച്ചത്. ദൈവമേ, ലോകം മുഴുവൻ യേശുവിന്റെ രക്ഷ, യേശുവിനോട് കരകതമാകുന്ന രക്ഷ അനുഭവിച്ചറിയുവാൻ ഇടയാകട്ടെ. കർത്താവേ, ലോകം മുഴുവൻ വേദനിക്കുന്ന ജീവിതങ്ങൾക്ക് യേശുക്രിസ്തുവിന്റെ കുരിശാണ് രക്ഷയെന്ന് തിരിച്ചറിയുവാൻ ദൈവമേ കൃപയേകണമേ. ഈശോയെ, കാൽവരി കുരിശിലൂടെ അങ്ങ് സ്വന്തമാക്കിയത് ഈ ലോകത്തിന് വേണ്ടി കൃപയുടെ സമൃദ്ധിയാണല്ലോ. ദൈവമേ, പിതാവായ ദൈവത്തിന്റെ പക്കൽ അങ്ങയുടെ ജീവിതത്തിൽ അങ്ങ് സമർപ്പിച്ച്
ദൈവകരുണയുടെ തീവ്രതയിലേക്ക് അവിടുന്ന് ലോകത്തെ കൂട്ടിക്കൊണ്ടുപോയി. ഈശോയെ ലോകം മുഴുവൻ അവിടുന്ന് നൽകുന്ന സൗജന്യമായ രക്ഷ അനുഭവിച്ചറിയുവാൻ, യേശുക്രിസ്തുവിനോട് ലഭിക്കുന്ന രക്ഷയുടെ പൂർണ്ണത അനുഭവിച്ചറിഞ്ഞ് യേശുവിനെ രക്ഷകരം നാഥനമായി ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ ഇടയാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മടിയിൽ അങ്ങയുടെ തിരുശരീരം, ചേതനയറ്റ തിരുശരീരം കിടത്തുന്നത് ഞങ്ങൾ കാണുന്നു. ഓ ദൈവമേ, എത്രയോ ഹൃദയഭേദകമായ കാഴ്ച. ഒരു മനുഷ്യവ്യക്തിക്ക് അനുഭവിക്കാവുന്ന എല്ലാ വേദനകളും അതിൻ്റെ തീവ്രതയിൽ അനുഭവിച്ചവൾ പരിശുദ്ധ കന്യക മറിയം. ഭൂസ്വർഗങ്ങളുടെ രാജ്ഞിയായി മറിയത്തെ ഇന്ന് ഞങ്ങൾ വാഴ്ത്തുമ്പോഴും ദൈവമേ, ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ അനുഭവിക്കാവുന്ന തീവ്രമായ വേദനകൾ അറിഞ്ഞവളാണ് ഈ അമ്മയെന്നുള്ളൊരു ഓർമ്മ ഞങ്ങൾക്കൊക്കെ ആശ്വാസം പകരുന്നുണ്ട്. അമ്മ അനുഭവിക്കാത്ത ഏത് വേദനയാണുള്ളത്? വിധവയുടെ ദുഃഖം, സൽപേരിന്റെ കളങ്കം, മക്കളെ വളർത്തി പരാജയപ്പെട്ടവളെന്നുള്ള പേര്, മകന്റെ മരണം, ഒറ്റപ്പെടലിന്റെ, ഏകാന്തതയുടെ, സുരക്ഷിതത്വമില്ലായ്മയുടെ, ദുഷ്പ്രചരണങ്ങളുടെ, അമ്മയെ, അമ്മയുടെ മെഴുന്നിരുത്തുള്ളികൾ ലോകത്തിന് ആശ്വാസമാണ്. ഈശോയെ, അവിടുത്തെ വേദന, പരിശുദ്ധ അമ്മയുടെ വേദനയോട് കൂടിച്ചേരുമ്പോൾ ഈ ലോകത്തിൻ്റെ എല്ലാ വേദനകളും അമ്മയും മകനും കൂടി അനുഭവിച്ചു തീർക്കുകയായിരുന്നു. ദൈവമേ, ലോകം മുഴുവൻ ഏതെങ്കിലും തരത്തിൽ സങ്കടം അനുഭവിക്കുന്ന എല്ലാ വ്യക്തികളുടെയും സങ്കടങ്ങളെ ഈശോയെ അമ്മയുടെയും അങ്ങയുടെയും വേദനയോട് ഞങ്ങൾ ചേർത്ത് എല്ലാ വേദനകളെയും സമർപ്പിച്ച് ഇതാ പ്രാർത്ഥിക്കുന്നു. കുരിശിന്റെ വഴിയുടെ 14-ാമത്തെ സ്ഥലത്ത് നിരാശ ബാധിച്ച ലോകത്തിന് പ്രത്യാശയുടെ പ്രകാശം പകർന്നേകുന്ന അവിടുത്തെ കല്ലറയാണ് ഞങ്ങൾ ധ്യാനിക്കുന്നത്. അവിടുത്തെ പാവനമായ ശരീരം ആചാരങ്ങൾ
അനുസരിച്ച് കല്ലറയിൽ സംസ്കരിച്ച് അവരൊക്കെ യാത്രയാകുമ്പോൾ ക്രിസ്തു എന്ന യുഗവും അവിടെ അവസാനിച്ചു എന്ന് കരുതി. എന്നാൽ ഈശോയെ ലോകത്തിന് മുഴുവൻ പ്രത്യാശയുടെ അടയാളമായിട്ട് അങ്ങയുടെ കല്ലറ പ്രകാശപുരിതമാകുന്നു. കർത്താവേ, എല്ലാ നിരാശ നിറഞ്ഞ ജീവിതങ്ങൾക്കും പ്രത്യാശിക്കാൻ വകയുണ്ടെന്ന് ഇന്നും തുറക്കപ്പെട്ട കല്ലറ ഞങ്ങളെ പഠിപ്പിക്കുന്നു. ഏതെങ്കിലുമൊക്കെ തരത്തിൽ നിരാശയുടെ ഭാരങ്ങൾ അനുഭവിക്കുന്ന ജീവിതങ്ങളെ സമർപ്പിച്ചുകൊണ്ട് നാഥ അങ്ങ് ധൈര്യം പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകരക്ഷകനായ ദൈവമേ, ഇന്ന് ലോകം കടന്നുപോകുന്ന എല്ലാ അനുഭവങ്ങളെയും ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, മുറിവേറ്റവർക്ക് വേണ്ടി മുറിയപ്പെടുന്ന അപ്പമാണ് ദിവ്യകാരുണ്യം. എല്ലാ രോഗങ്ങളെയും സൗഖ്യപ്പെടുത്തുന്ന ദൈവത്തിന്റെ ഔഷധമാണ് ദിവ്യകാരുണ്യം. എല്ലാ സങ്കടങ്ങളെയും തുടച്ചു മാറ്റുന്ന ദൈവത്തിന്റെ തുവാലയാണ് ദിവ്യകാരുണ്യം. ഞങ്ങൾ വിശ്വസിക്കുന്നു, ഇന്ന് ഈ ലോകം കടന്നുപോകുന്ന പ്രതിസന്ധിയെ അങ്ങയെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, COVID-19 പശ്ചാത്തലത്തിലാണല്ലോ ഞങ്ങൾ ഇന്ന് ഈ ദിവ്യകാരുണ്യ സന്നിധിയിലായിരിക്കുക. ഈശോയെ, ലോകത്തെ ഭയപ്പെടുത്തുന്ന ഈ മഹാമാരിക്ക് യേശുക്രിസ്തുവിന്റെ തിരുരക്തം ഔഷധമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവേ, എല്ലാ രോഗികളെയും അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ കഴുകണമേ എന്ന് പ്രാർത്ഥിച്ചു. ഈ മഹാമാരിയെ അതിജീവിക്കുന്നതിൽ ദൈവത്തിന്റെ കയ്യിലെ ഉപകരണങ്ങളായി പ്രവർത്തിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് അവിടുത്തെ ആശീർവാദത്തിനായി നാഥ ഞങ്ങളൊരുങ്ങട്ടെ.